ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള ചിക്കൻ പിസ്സയുടെ റെസിപ്പിയാണ്. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്തെടുക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി ഫസ്റ്റ് നമ്മളിതിൻ്റെ ഡോ അത് ശരിയാക്കിയെടുക്കാം. നമുക്ക് അതിനുവേണ്ടി 250 ml കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ഒരു 2 കപ്പോളം മൈദ, അത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം വേണം നമ്മളത് എടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ എന്തുമാത്രമാണ് നമ്മുടെ പിസ്സയുടെ ആ ഒരു ക്രസ്റ്റ് നമ്മൾ എന്തുമാത്രം കട്ടിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് അതനുസരിച്ച് വേണം നമ്മളുടെ മാവ് എടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനൊരു ചെറിയ പിസ്സയും പിന്നെ ഒരു വലുതും അങ്ങനെ 2 എണ്ണമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 2 കപ്പ്. പിന്നെ വേണ്ടത് ഈസ്റ്റ്, അത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 3/4 ടേബിൾ സ്പൂണാണ് അത്, 3/4 ടേബിൾ സ്പൂണോളം ഈസ്റ്റ്. അത് ഇൻസ്റ്റൻറ്റ്. തരി പോലെയുള്ളതാണെങ്കിൽ നമ്മൾ നേരത്തെ അത് ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടി എടുത്ത് വയ്ക്കണം. എന്നിട്ട് വേണം ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട്. ഇതിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് നേരിട്ട് അങ്ങോട്ട് ഇട്ടാൽ മാത്രം മതി. പിന്നെ വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂണിൽ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നതെല്ലാം. ഈസ്റ്റും പഞ്ചസാരയും പിന്നെ സൺഫ്ലവർ ഓയിൽ, 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര, 1.5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ, ഇത്രയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഈസ്റ്റ് 3/4 ടേബിൾ സ്പൂണോളം, അത്രയും ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുക. എന്നിട്ട് ഇതെല്ലാ ഭാഗവും നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നേരിയ ചൂടുള്ള വെള്ളം, കൈ നമ്മൾ കുഴയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടുള്ള വെള്ളം, അത് നമ്മുടെ വെള്ളം നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വെള്ളം അവിടെ ചൂടാക്കാൻ വേണ്ടി വയ്ക്കാം. എന്നിട്ട് ഒരുപാട് അങ്ങോട്ട് ചൂടാവരുത്, കൈ ഇട്ട് കുഴയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള, നമ്മുടെ കൈ മുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടുവെള്ളം, അത് ഞാനിവിടെ 1 കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ച് നമുക്ക് നോക്കാം. 1 കപ്പിൻ്റെ ആവശ്യം വന്നില്ല, ഒരു 3/4 കപ്പും പിന്നെ കുറച്ചും കൂടി വേണ്ടി വന്നു. മുഴുവൻ ഞാൻ ഒഴിച്ചിട്ടില്ല. അത് നോക്കി ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം വേണമെന്ന്. എന്നിട്ട് കയ്യിലിങ്ങനെ ഒട്ടുന്ന പരുവത്തിലായിരിക്കണം നമ്മളുടെ ഡോ, എന്നാലേ അത് നന്നായിട്ട് ഒരു സോഫ്റ്റായിട്ട് നമ്മളുടെ ക്രസ്റ്റ് ഇരിക്കുകയുള്ളൂ. നന്നായിട്ട് ഇതുപോലെ നമുക്ക് കുഴച്ച് ആ ഒരു കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് തേച്ച് കൂട്ടി നന്നായിട്ട് നമുക്കിതെടുക്കാം. ഇതേപോലെ തേച്ച് കൂട്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് പൊങ്ങിക്കിട്ടും. നമ്മളുടെ ആ ഫില്ലിങ്സിനുള്ള സാധനങ്ങൾ നമ്മൾ റെഡിയാക്കുമ്പോഴേക്കും നമ്മളുടെ ഈ ഡോ ഇവിടെ നന്നായിട്ട് ഡബിൾ ക്വാണ്ടിറ്റി ആയിട്ട് പൊങ്ങി വരും. ഇതേപോലെ നന്നായിട്ട് തേച്ച് കൂട്ടി ആ ബോൾ ഭാഗം ആ പാത്രത്തിലൊക്കെ ആ ബൗളിലൊക്കെ നമുക്കൊന്ന് എണ്ണ പുരട്ടിയതിന് ശേഷം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ മൂടി വയ്ക്കാം. മൂടിയത് ഫുൾ കവർ ചെയ്ത് മൂടരുത്, കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം മൂടി വയ്ക്കാൻ. അപ്പോൾ പെട്ടെന്ന് പൊങ്ങി കിട്ടും. ആ സമയത്ത് നമുക്ക് നമ്മുടെ ചിക്കൻ, അത് ഞാനൊരു കപ്പോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു വലിയ പീസ് 4 പീസ് മീറ്റ് മാത്രമുള്ളത്, എല്ലൊന്നും ഇല്ലാതെ ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്. അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണോളം, അര മുഴുവൻ എടുത്തില്ല, അതിൻ്റെ 3/4 ഭാഗമാണ് ഞാൻ എടുത്തത്, കാരണം എരിവ് കൂടുതലായതുകൊണ്ട്. കുരുമുളക് ചതച്ചെടുത്തത്. പിന്നെ വേണ്ടത് ഒറിഗാനോ. ഇതാണ് നമ്മളുടെ പിസ്സയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്, ഒറിഗാനോയാണ്. നമ്മളുടെ ഹെർബൽ ലീഫാണിത്, അടിപൊളി ടേസ്റ്റാണ്. ഇതില്ലാതെ പിസ്സ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് ഇതുപോലത്തെ ഒറിഗാനോയാണ് വേണ്ടത്. ഇത് ചെറിയ തരിയായിട്ട് കിടക്കുന്നതുകൊണ്ട് ഒന്ന് കൈയിൽ വെച്ചൊന്ന് ഇതുപോലെ തിരുമിയിട്ടെന്നാൽ പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ വെറുതെ ഇട്ടാലും കുഴപ്പമില്ല, അങ്ങനെ തരി പോലെ ഒന്ന് തിരുമിയിട്ടെന്നാൽ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ഇട്ടെന്നാൽ അപ്പോൾ എല്ലാ ഭാഗത്തും മിക്സായി കിട്ടും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുത്താൽ മാത്രമേ ഓവർ കുക്കിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇതും ഇനിയും നമ്മുടെ ഫില്ലിങ്സിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇത് പിരിയൻ മുളക്, മറ്റേ എരിവുള്ള മുളകല്ല നമ്മൾ എടുക്കുന്നത്, കാരണം എരിവിൻ്റെ ആവശ്യം വരുന്നില്ല. കുരുമുളക് നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്, അത്രയും മതിയാവും എരിവ്. ഇതൊരു 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി ഒന്ന്
വേവിച്ചെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് കുക്കായി കിട്ടും. കാരണം ഇനിയും കുക്കാവാനുള്ളതാണ്. അപ്പോൾ ഒരു ഹാഫ് കുക്കിൻ്റെ ആവശ്യമായി വരുന്നുള്ളൂ. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു പാനിൽ തന്നെ ക്യാപ്സിക്കം, ഒരു വലിയ ക്യാപ്സിക്കം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം വേറെ കളറൊന്നും കിട്ടിയില്ല, ഒരു ഗ്രീൻ കളർ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ എല്ലാ കളറും കിട്ടുവാണെങ്കിൽ, യെല്ലോയോ റെഡും ഒക്കെ കിട്ടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് ഇട്ട് വരുമ്പോൾ. കിട്ടുവാണെങ്കിൽ 3 കളറും നമ്മൾ ഇട്ട് ചെയ്യണം. പിന്നെ വെജിറ്റബിൾ എന്താണോ ഇഷ്ടമെന്നനുസരിച്ച് നമ്മളുടെ ഫില്ലിങ്സ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എന്ത് വേണമെങ്കിലും കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. അപ്പം ഞാനിവിടെ ചേർക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മളുടെ ഏതൊരു വീട്ടിലും ഉണ്ടാകുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളത്. ആ ക്യാപ്സിക്കം ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ആ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ സവാള അതും ഇതേപോലെ തന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. ഒരു നീളത്തിലരിഞ്ഞിട്ട് ഞാൻ ഒരു 3 പാർട്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ടും കൂടി വെറുതെ ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. ഒരുപാട് ഓവർ കുക്കിൻ്റെ ആവശ്യം അതും വരുന്നില്ല. വീണ്ടും അത് ഫില്ലിങ് കൊടുക്കുമ്പോൾ ഒന്ന് വേവാനുള്ളതാണ് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ടൊന്ന് വാട്ടിയെടുക്കുക. അതിനകത്തും ഇതുപോലെ അതിനാവശ്യമുള്ള ഉപ്പും പിന്നെ നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒറിഗാനോ, മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഇതിൻ്റെ ഒറിഗാനോ, അതും ഒരല്പം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിത് പാത്രം ഞാൻ മൂടി സൈഡൊക്കെ ഒന്ന് മാറ്റി ഒരുപാട് അടച്ചു വയ്ക്കാതെ ഒരു ഭാഗത്ത് മാത്രം തുറന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഡബിൾ ക്വാണ്ടിറ്റി ആയിട്ട് അത് നമ്മൾ കുത്തുമ്പോൾ താന്നു പോകുന്നതുണ്ടോ, അത്രയും ഹെവി ആയിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അതായത് ആ ബൗള് 3/4 ഭാഗത്തോളം പൊങ്ങി വന്നിട്ടുണ്ട്. അത്ര പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. അത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ. എന്നിട്ട് ഇതുപോലെ ഒന്നുകൂടി തേച്ച് കൂട്ടിയതിന് ശേഷം ഇത് 2 പാർട്ടായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു വലിയ ഭാഗം നമ്മളുടെ വലിയ പിസക്ക്, പിന്നെ ചെറിയൊരു പാത്രത്തിൽ വെച്ചാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നമ്മളുടെ കയ്യിലുള്ള ഏത് പാത്രത്തിൻ്റെ അളവ് അനുസരിച്ച് നമ്മൾ അതിൻ്റെ ഡോ എടുക്കുക. ഒരു 3/4 ഭാഗത്തോളം നമ്മൾ വലിയ പിസയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ബാക്കി 1/4 ഭാഗം അല്ല, അതിൽ കുറച്ചും കൂടി കൂടുതലുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഒരു ഇത്രയും ചെറുതിന് വേണ്ടിയിട്ട്. അപ്പോൾ വളരെ തിന്നായിട്ടുള്ള ക്രസ്റ്റാണ് ഞാനിവിടെ ചെറുതിന് ചെയ്തെടുക്കുന്നത്. വളരെ തിന്നായിട്ടാണ് ഞാൻ ചെയ്തെടുത്തത്. 2 രീതിയിലും ഞാൻ ചെയ്തെടുക്കുന്നത്, കട്ടിയുള്ളതും വളരെ തിന്നായിട്ടുള്ളതും. പക്ഷേ എനിക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയത് വളരെ തിന്നായിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് കട്ടി കൂട്ടിയും കുറച്ചുമൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാം. 2 കൈ കൊണ്ട് ഇതേപോലെ ചെയ്തെടുക്കണം. ഒരു കൈ കൊണ്ട് ചെയ്താൽ ഒരു ഭാഗം വീണ്ടും നീങ്ങിപ്പോരും ഇങ്ങോട്ട്. അപ്പോൾ 2 ഭാഗം കൈ കൊണ്ടും ഇതേപോലെ ഒരേപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരല്പം എണ്ണ ഒന്ന് അതിൽ തടവിയാൽ മതി. കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതിടുക, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സൺഫ്ലവർ ഓയിൽ മാത്രം മതി. എന്നിട്ട് ആ സൈഡ് ഭാഗം എല്ലാ ഭാഗം ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അതായത് ആ സൈഡ് ഭാഗം ഒന്ന് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പിസ്സ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ പൊങ്ങി നിൽക്കുമല്ലോ, അപ്പോൾ അതേപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് സൈഡ് ഭാഗം ഇങ്ങനെ കുത്തി കൊടുക്കുക. അതിനുശേഷം എല്ലാ ഭാഗവും ഒന്ന് ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കണം. പിസ്സ സോസൊക്കെ ഒന്ന് ഇറങ്ങാനും പിന്നെ നമ്മളത് കുക്ക് ചെയ്യാൻ സമയത്ത് പൊങ്ങിപ്പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണത് ഇങ്ങനെ ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കുന്നത്. പിന്നെ ആ സൈഡിൽ അതിൻ്റെ സോസൊക്കെ അതിൽ ഇറങ്ങി നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിൽക്ക് മിസ്റ്റിൻ്റെ ചീസാണ്. ഈ മിൽക്ക് മിസ്റ്റിൻ്റെ ചീസ് അല്ലെങ്കിൽ തന്നെ പിന്നെ വേണ്ടത് സോസ്. ഞാൻ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത സോസാണ്. ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാനതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സോസും പിന്നെ ഒറിഗാനോ. ഇതില്ലാതെ നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ പറ്റില്ല, ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ സോസും ഒറിഗാനോയൊക്കെ ചേരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ചീസ് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമുക്കത് വാങ്ങിച്ചിടാം. ഞാനിപ്പോൾ ഇത് സ്ലൈസ് ആയിട്ടുള്ള ഒരു 10 സ്ലൈസ് ഉണ്ടാവും അതിൽ. അതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ.
എന്നിട്ട് നമുക്ക് സോസ് അതിലെല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ക്രസ്റ്റിലേക്കൊക്കെ ഇറങ്ങി നല്ലൊരു ടേസ്റ്റായിരിക്കും, പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. ആ സോസ് കഴിക്കാൻ തന്നെ ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ പാസ്തയൊക്കെ റെഡിയാക്കുമ്പോൾ ഈ സോസ് ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഫില്ലിങ്സും ക്യാപ്സിക്കവും സവോളയും. പിന്നെ ചീസ് വേണമെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം സോസ് ഇട്ടതിന് ശേഷം. അപ്പോൾ ഓരോരുത്തരുടെ അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും ഫില്ലിങ്സ് കൊടുക്കുക. ഒരുപാട് ചീസ് ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ 2 ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ ചീസ്. പിന്നെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഫില്ലിങ് കൊടുക്കുന്നില്ല. വെജിറ്റബിൾസൊക്കെ ആയിട്ടൊന്നും ഒരുപാട് ഫില്ലിങ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഇത്രയും ഓവർലോഡ് ഇല്ലാതെ തന്നെ നമുക്ക് ഇത്രയും മതിയാവും. ഒരുപാട് വെജിറ്റബിളൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് വ്യത്യാസം വരും. ഇത്രയും മാത്രം കൊണ്ട് നമ്മൾ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യാതെ ആ ചീസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ. ഇതിപ്പോൾ ഞാനത് ഒറ്റ ലെയറായിട്ട് നമ്മളത് ചെയ്ത് വയ്ക്കുന്നത്. ഇപ്പോൾ 2 ലെയറായിട്ട് നമ്മൾ ചീസ് ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. സോസ് ഇട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, എന്നിട്ട് ഫില്ലിങ് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതേപോലെ അതിൻ്റെ മുകളിലായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് വേണ്ടെങ്കിൽ ഒലിവ്, ബ്ലാക്ക് ഒലിവ് അങ്ങനെ വേണമെങ്കിൽ അതൊരു ഭംഗിക്ക്, പ്രത്യേക ഒരു ടേസ്റ്റ് അത് തോന്നുന്നില്ല, പക്ഷേ ഒരു ഭംഗി, കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഒലിവ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ഞാൻ പറഞ്ഞല്ലോ, വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് മാത്രം നമ്മൾക്ക് ചെയ്തെടുക്കാവുന്ന, ഒറിഗാനോ മാത്രം നമ്മളിത് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന, ബാക്കിയുള്ളതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന പിസ്സയാണ് ഞാനിവിടെ കാണിക്കുന്നത്, ടേസ്റ്റി ആയിട്ടുള്ള. പിന്നെ വേണ്ടത് നമുക്ക് ഒറിഗാനോ, നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ കൈകൊണ്ട് ഒന്ന് തിരുമിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു തരി പോലുള്ളതൊന്ന് പൊടിഞ്ഞ് കിട്ടും. ഒന്ന് തിരുമി അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തും ആ ഒറിഗാനോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന ആ ഒരു പാനിൽ വെച്ചിട്ട് ഒരു റിങ് ഇറക്കി വെച്ചിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ഞാനിത് ലോ ഫ്ലെയിമല്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാനത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതവിടെ വെച്ചതിന് ശേഷം നമ്മളുടെ രണ്ടാമത്തെ പിസ്സ, അതിൻ്റെ ആ ഒരു ക്രസ്റ്റ് നമ്മൾ ചെയ്തത് കുറച്ച് കട്ടിയായിട്ട്, ഞാനിത് വലിയൊരു പാനിലാണ്, കാണുമ്പോൾ അറിയാം വലിയൊരു പാനാണിത്. എന്നിട്ട് നല്ലൊരു കട്ടിയായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതേപോലെ 2 കൈ കൊണ്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ ആ ഒരു കട്ടിയിൽ കിട്ടും. എന്നിട്ട് ഇതേപോലെ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ കുത്തി കൊടുക്കുക. ഇതേപോലെ കുത്തി കൊടുക്കുമ്പോഴാണ് നമ്മളത് റെഡിയായി കഴിയുമ്പോൾ ആ സൈഡൊക്കെ പൊങ്ങി നമ്മൾ പുറത്തുനിന്ന് എങ്ങനെയാണോ വാങ്ങുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതുപോലെ ഫോർക്ക് കൊണ്ട് കുത്തി എല്ലാ ഭാഗത്തും കുത്തി കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ സോസ് ഇട്ട് ചീസ് ഇടുക. അങ്ങനെ ഓരോ ഫില്ലിങ് നമുക്ക് കൊടുക്കാം. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് സോസ് തന്നെയാണ്. ഈ സോസ് കഴിക്കാൻ പ്രത്യേക, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിൻ്റെ അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ച് നമ്മൾ ചെയ്ത് വെച്ചെന്നാൽ ഇപ്പോൾ പാസ്തയൊക്കെ പെട്ടെന്ന് റെഡിയാക്കുവാണെങ്കിൽ ഇതൊക്കെ ഈ ഒരു സോസ് ഇട്ട് റെഡിയാക്കുന്ന അടിപൊളി ടേസ്റ്റാണ്. വേറെ ഒന്നും അതിൽ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിൽ ഞാൻ സോസ് ഇട്ടതിന് ശേഷം ചീസ് ഇതുപോലെ എല്ലാ ഭാഗത്തും ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ 2 ലെയർ 3 ലെയർ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. അതേപോലെ ഓരോ സ്ലൈസാണ് നമുക്കിങ്ങനെ പാക്ക് ചെയ്ത് കിട്ടുന്നത്. അങ്ങനെ തന്നെ ഇതുപോലെ കീറിയെടുക്കാതെ അങ്ങനെ തന്നെ വെക്കുവാണെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കിതേപോലെ ചെയ്തെടുക്കാം. ഫില്ലിംഗ് ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എന്ത് വേണമെങ്കിലും കൊടുക്കാം നമുക്ക്. പിന്നെ ഒരുപാട് അങ്ങോട്ട് വെജിറ്റബിൾ ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുട്ടികൾക്കൊക്കെ
കൂടുതലിഷ്ടം ഇതേപോലെ വളരെ സിമ്പിളായിട്ട് കുറച്ച് മാത്രം വെജിറ്റബിൾ ഇട്ട് കിടക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. എന്നിട്ട് ഇതേപോലെ ക്യാപ്സിക്കം സവാള ഇട്ടതിന് ശേഷം വീണ്ടും ഒറിഗാനോ ഇട്ട് കൊടുക്കുക. വീണ്ടും ചീസ്. ഒറിഗാനോ നമ്മുടെ എല്ലാ ഭാഗത്തും നമുക്ക് അതിട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, പിസ്സയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സോസും ഒറിഗാനോയും തന്നെയാണ്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ചീസ് എല്ലാ ഭാഗത്തും വെച്ച് കൊടുക്കുക. ഒരു 10 പീസ് ഞാൻ ഈ 2 എണ്ണത്തിലൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വയ്ക്കണമെങ്കിൽ അങ്ങനെ വയ്ക്കാം, ഇതിലും കൂടുതൽ വയ്ക്കണമെങ്കിൽ അങ്ങനെ. ഇഷ്ടം അനുസരിച്ച് ചീസ് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഒരു പിസ്സയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ചീസ് എന്ന് പറയുന്നത് മോസറല്ല ചീസാണ്. അത് നമ്മൾ ഗ്രേറ്റ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം അതില്ലാതെ തന്നെ ഈ ഒരു ചീസിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അടിപൊളി ടേസ്റ്റായിട്ട്, നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട്. അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. അത് അടിപൊളി കണ്ടോ. ആ ഒരു 10 മിനിറ്റ് പോലും എടുത്തില്ല, ഒരു 7 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മളുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരുന്നത്. ആ ചീസൊക്കെ ഇങ്ങനെ പൊങ്ങി നല്ല നന്നായിട്ട് വന്നിരിക്കുന്നതുണ്ടോ. ഇതേപോലെ ഇരിക്കും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ പിസ്സ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അടുത്തത് നമ്മളുടെ റെഡിയായി. അത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കണം. തണുത്ത് പോയിരുന്നാൽ കുറച്ചുകൂടി കട്ടിയാവും നമ്മളുടെ ചീസൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ചൂടോടുകൂടി തന്നെ നമ്മൾ കഴിക്കുന്നതിന് കുറച്ച് മുമ്പ് നമ്മൾ ചെയ്തെടുക്കുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു വലുപ്പത്തിൽ തന്നെ നമ്മളുടെ ഒരു അടുത്ത പിസ്സയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചൂടാണ്, കൈ പൊള്ളുന്നുണ്ട്. ആ തുറക്കുമ്പോൾ തന്നെ എന്ത് മണമാണെന്നറിയോ. ഒറിഗാനോയുടെയും ആ സോസിൻ്റെയും ചീസിൻ്റെയൊക്കെ അടിപൊളി മണമാണ് വരുന്നത്. അത് നമ്മൾ പിസ്സ ഹട്ടിൽ പോയിട്ടുള്ള ആ ഒരു ഫീലിംഗാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചൂടൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് ആ ചീസൊക്കെ നന്നായിട്ട് ഉരുകി ആ ചൂടിൽ നല്ല ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ചീസും സോസും ഒക്കെ കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അത് പറയാതിരിക്കാൻ വയ്യ. ചൂടോടെ തന്നെ ഇതേപോലെ കൈ പൊള്ളുന്നുണ്ട്, എന്നാലും ചൂടോടെ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് കഴിക്കണം. എങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. തണുത്ത് പോയെന്നാൽ ആ ചീസൊക്കെ കട്ടിയായി പോവും. ഉണ്ടാ അടിപൊളി ടേസ്റ്റാണ്. കഴിക്കുമ്പോൾ തന്നെ സൂപ്പർ ടേസ്റ്റ്, പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളിതൊന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. കാരണം നമ്മളിത് കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും നമുക്ക്. താങ്ക്സ് ഫോർ വാച്ചിങ്.